ഹായ് വ്യൂവേഴ്സ്, വെൽക്കം ബാക്ക് ടു കാർ ഡാർവിൻ. മഹേന്ദ്രയുടെ പുതിയ സ്കോർപിയോ എൻ ഇന്ന് ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. മഹേന്ദ്ര പറഞ്ഞ പോലെ തന്നെ ജൂൺ 27 തന്നെ വണ്ടി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. വണ്ടി ജൂലൈ 30 തൊട്ട് നമുക്ക് എല്ലാവർക്കും ബുക്ക് ചെയ്യാൻ പറ്റുന്ന പറഞ്ഞേക്കുന്നത്. വണ്ടിയുടെ വിലയും വേരിയൻറ്റുകളും എല്ലാ കാര്യങ്ങളും ഒരു പുറത്തു വിട്ടിട്ടുണ്ട്. നമുക്ക് ഈ വീഡിയോയുടെ അതൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ വീഡിയോയിലേക്ക് പോകുന്ന മുമ്പ് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കും ഞങ്ങൾക്ക് വളരെ വിലപ്പെട്ടതാണ്. വണ്ടിക്ക് 4 വേരിയൻറ്റുകളുണ്ട്. അതായത് Z2, Z4, Z6, Z8 അങ്ങനെ 4 വേരിയൻറ്റുകളിലാണ് വണ്ടി അവൈലബിൾ ആയിട്ടുള്ളത്. വണ്ടിയുടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 11.99 ലക്ഷം രൂപയ്ക്കാണ്. അതായത് 12 ലക്ഷം രൂപ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. 12 ലക്ഷം രൂപ മുതൽ 19.5 ലക്ഷം രൂപ വരെയാണ് വണ്ടിയുടെ ആ ഒരു പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത്. ചില വേരിയൻറ്റുകളിലൊന്നും പ്രൈസ് ഇപ്പോഴും മഹേന്ദ്ര പുറത്തുവിട്ടിട്ടില്ല. അതൊക്കെ വരും ദിവസങ്ങളിൽ പുറത്തുവിടുമെന്നാണ് പറയുന്നത്. ചില വേരിയൻറ്റുകളെക്കുറിച്ചും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ആ ഒരു പ്രൈസ് എന്ന് പറയുന്നത് 12 ലക്ഷം രൂപയാണ്. പക്ഷേ ഒരു കാര്യം കൂടെ മഹേന്ദ്ര പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കൊടുത്തിരിക്കുന്ന ഈ ഒരു പ്രൈസിൽ ആദ്യമേ ബുക്ക് ചെയ്യുന്ന 25,000 പേർക്ക് മാത്രമേ വണ്ടി കിട്ടത്തുള്ളൂ. അത് കഴിഞ്ഞ് ബുക്ക് ചെയ്യുന്നവരുടെ പ്രൈസ്, അതായത് ഈ 25,000 പേര് കഴിഞ്ഞ് വരുന്നവർക്ക് പ്രൈസിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം കാണുമെന്ന് പറയുന്നത്. ഈ ഒരു പ്രൈസിൽ ആദ്യം ബുക്ക് ചെയ്യുന്ന 25,000 പേർക്ക് മാത്രമേ വണ്ടി കിട്ടത്തുള്ളൂ. പിന്നെ വണ്ടി നമ്മൾ ജൂലൈ 30 തൊട്ട് ബുക്ക് ചെയ്യുകയാണെങ്കിൽ ദീപാവലിയൊക്കെ ആകുമ്പോൾ തന്നെ വണ്ടി ഡെലിവറി തുടങ്ങുമെന്നാണ് മഹേന്ദ്ര പറഞ്ഞിരിക്കുന്നത്. ഫാസ്റ്റായിട്ട് തന്നെ വണ്ടിയെല്ലാം ഡെലിവറി തീർക്കുമെന്നും മഹേന്ദ്ര പറഞ്ഞിട്ടുണ്ട്. നമുക്കതിൻ്റെ വിലയും ആ ബാക്കിയുള്ള ഫീച്ചേഴ്സൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്ന് നോക്കാം. ആ ഒരു 2 ലിറ്റർ പെട്രോൾ എഞ്ചിനിലും 2.2 ലിറ്റർ ഡീസൽ എഞ്ചിനിലും ഇതിനു വേണ്ടി അവൈലബിൾ ആണ്. നമുക്ക് ആദ്യമേ ആ ഒരു 2 ലിറ്റർ ടർബോ പെട്രോളിൻ്റെ കാര്യം നോക്കാം. ഇതിൻ്റെ പവർ എന്ന് പറയുകയാണെങ്കിൽ 203 PS ആണ്. ടോർക്ക് നോക്കുകയാണെങ്കിൽ 370 എണ്ണം ടോർക്കുള്ള വേരിയൻ്റ് ഉണ്ട്, 380 എണ്ണം ടോർക്കുള്ള വേരിയൻ്റ് ഉണ്ട്. ഇതിൽ വന്നേക്കുന്നത് ആ ഒരു 6 സ്പീഡ് മാനുവലും വന്നിട്ടുണ്ട്, 6 സ്പീഡ് ഓട്ടോമാറ്റിക്കും വന്നിട്ടുണ്ട്. ഈ ഒരു പെട്രോൾ വണ്ടി റിയർ വീൽ ഡ്രൈവ് ഓപ്ഷനിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ, ഓൾ വീൽ ഡ്രൈവ് ഇല്ല. ഇനി ഡീസൽ നോക്കുകയാണെങ്കിൽ ഡീസൽ വന്നേക്കുന്നത് 2.2 ലിറ്റർ ഡീസൽ എഞ്ചിനാണ്. ഇത് 2 പവർ ഗേജിൽ അവൈലബിൾ ആണ്. ഒരെണ്ണം എന്ന് പറയുന്നത് 132 PS ഉള്ളതാണ്. ഇതിന് ടോർക്ക് നോക്കുകയാണെങ്കിൽ 300 Nm ആണ്. ഇതിൽ വന്നേക്കുന്നത് 6 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സ് മാത്രമാണ്. ഇതിലും ഓൾ വീൽ ഡ്രൈവ് കൊടുത്തിട്ടില്ല, റിയർ വീൽ ഡ്രൈവ് മാത്രമേ ഉള്ളൂ. പിന്നെ വന്നേക്കുന്നത് ആ 2.2 ലിറ്റർ ഡീസൽ തന്നെയാണ്, പക്ഷേ പവർ ഇത്ര കൂടുതലാണ്. വേറൊരു ടൂണിലാണ് വന്നേക്കുന്നത്. എന്ന് പറയുകയാണെങ്കിൽ 175 PS പവറുണ്ട്. ടോർക്ക് നോക്കുകയാണെങ്കിൽ 370 എണ്ണം ടോർക്കുള്ള വേരിയൻ്റ് ഉണ്ട്, 400 എണ്ണം ടോർക്കുള്ള വേരിയൻ്റ് ഉണ്ട്. ഇതിൽ 6 സ്പീഡ് മാനുവലും കിട്ടും, 6 സ്പീഡ് ഓട്ടോമാറ്റിക്കും കിട്ടും. ഈ ഒരു പവർ കൂടി ഡീസൽ വേരിയൻറ്റിലാണ് നമുക്ക് ഓൾ വീൽ ഡ്രൈവും റിയർ വീൽ ഡ്രൈവും ഉള്ള 2 ഓപ്ഷനും കിട്ടും. ഇതിലാണ് നമുക്ക് ഓൾ വീൽ ഡ്രൈവ് കിട്ടുന്നത് ഈ ഒരു പവർ കൂടിയ ഡീസൽ ഓപ്ഷനിൽ മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് വണ്ടിയുടെ ആ ഒരു വില അങ്ങോട്ട് നോക്കാം. ആ ഒരു 12 ലക്ഷം എന്ന് പറയുന്നത് പെട്രോൾ വേരിയൻ്റ് ആണ്. അതായത് Z2 7 സീറ്റർ മാനുവൽ ഗിയർ ബോക്സ് ഓപ്ഷനുള്ള പെട്രോൾ വേരിയൻറ്റിൻ്റെ വിലയാണ് 12 ലക്ഷം രൂപ എന്ന് പറയുന്നത്. പിന്നെ മഹേന്ദ്ര ഓട്ടോമാറ്റിക്കുള്ള വേരിയൻറ്റുകളുടെ ഒന്നും വില പുറത്തുവിട്ടില്ല. അത് ഡീസൽ ഓട്ടോമാറ്റിക്കിലും വന്നിട്ടില്ല, പെട്രോൾ ഓട്ടോമാറ്റിക്കിൻ്റെയും വില ഇതുവരെ പുറത്തുവിട്ടില്ല. അതേപോലെ തന്നെ 4 വീൽ ഡ്രൈവുള്ള വേർഷൻ്റെയും വില ഇതുവരെ പുറത്തുവിട്ടില്ല. പിന്നെ ഏറ്റവും കൂടിയ മോഡലായ ആ ഒരു ഡീസൽ ഏറ്റവും കൂടിയ മോഡലായ Z8 ലക്ഷറി എന്ന് പറയുന്ന മോഡലുണ്ട്, 6 സീറ്റർ വേർഷനാണത്. അതിൻ്റെയും വില മഹേന്ദ്ര ഇതുവരെ പുറത്തുവിട്ടില്ല. ബാക്കിയുള്ള വേരിയൻറ്റിൻ്റെയൊക്കെ വിലയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ ഏറ്റവും ബേസ് വേരിയൻറ്റ് Z2 7 സീറ്റർ മാനുവൽ, അതിൻ്റെ വില 12 ലക്ഷം രൂപ. അത് കഴിഞ്ഞ് Z4 7 സീറ്റർ മാനുവൽ, അതിൻ്റെ വില 13.5 ലക്ഷം രൂപ. അത് കഴിഞ്ഞ് Z6 7 സീറ്റർ മാനുവൽ, അതിൻ്റെ വില പുറത്തോട്ടിട്ടില്ല. അത് കഴിഞ്ഞ് Z8 7 സീറ്റർ മാനുവൽ, അതിൻ്റെ വില എന്ന് പറയുന്നത് 17 ലക്ഷം രൂപയാണ്. പിന്നെ Z8 ലക്ഷറി വേരിയൻ്റ് ഉണ്ട് പെട്രോളിൽ, അതിൻ്റെ വില എന്ന് പറയുന്നത് 19 ലക്ഷം രൂപയാണ്. ഇനി നമുക്ക് ഡീസലിൻ്റെ കാര്യം നോക്കാം. ഡീസലിലാണ് ഒരുപാട് വേരിയൻറ്റുകളുടെ വില പുറത്തുവിടാനുള്ളത്. ഡീസലിൻ്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത് 12.5 ലക്ഷം രൂപയിലാണ്. അത് ആ ഒരു Z2 7 സീറ്റർ മാനുവൽ ഓപ്ഷനാണ്, അതിന് 12.5 ലക്ഷം രൂപയാണ്. പിന്നെ Z4 7 സീറ്റർ മാനുവൽ, അതിന് 14 ലക്ഷം രൂപ. Z6 7 സീറ്റർ മാനുവൽ ഉണ്ട്, അതിന് 15 ലക്ഷം രൂപ. Z8 7 സീറ്റർ ഉണ്ട്, അതിൻ്റെ വില എന്ന് പറയുന്നത് 17 ലക്ഷം രൂപയാണ്. പിന്നെ Z8 ലക്ഷറി 7 സീറ്റർ മാനുവൽ, അതിൻ്റെ വില 19 ലക്ഷം രൂപയാണ്. ഏറ്റവും ടോപ്പ് വേരിയൻ്റായ Z8 ലക്ഷറി 6 സീറ്റർ വേർഷൻ ഉണ്ട്, അതിൻ്റെ വില പുറത്തോട്ടിടില്ല. അപ്പം ഇനിയും ഒരുപാട് വേരിയൻറ്റുകളുടെ വിലയൊക്കെ പുറത്തുവിടാനുണ്ട്. അതായത് പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ ആ ഒരു ഓട്ടോമാറ്റിക് വേരിയൻറ്റുകളുടെയും 4 വീൽ ഡ്രൈവ് വേരിയൻറ്റിൻ്റെയൊന്നും വില ഇതുവരെ പുറത്തുവിട്ടില്ല. ഇതൊക്കെ വരും ദിവസങ്ങളിൽ മഹേന്ദ്ര പുറത്തുവിടുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ മഹേന്ദ്ര കാര്യം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞ വിലയെല്ലാം ആദ്യമേ ബുക്ക് ചെയ്യുന്ന 25,000 പേർക്ക് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് വരാൻ നേരത്ത് ഈ പ്രൈസൊക്കെ അവർ മാറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വണ്ടി നമ്മൾ ആ ഒരു XUV 700 താരൊക്കെ ബുക്ക് ചെയ്തിട്ട് കാത്തിരുന്ന പോലെ വർഷങ്ങളൊന്നും കാത്തിരിക്കേണ്ടി വരത്തില്ല. ഇപ്പോൾ ബുക്ക് ചെയ്യുന്ന വണ്ടി ഈ വരാൻ പോകുന്ന ദീപാവലിക്ക് തന്നെ അവർ ഡെലിവറി ചെയ്യുമെന്നാണ് പറഞ്ഞേക്കുന്നത്.
എക്സ്റ്റീരിയേഴ്സും വണ്ടിയുടെ ഇൻറ്റീരിയേഴ്സൊക്കെ എല്ലാവരും ഇതിനോടൊപ്പം തന്നെ കണ്ടു കഴിഞ്ഞു കാണും. നമ്മുടെ ചാനലിൽ വണ്ടിയുടെ എക്സ്റ്റീരിയേഴ്സ് ഇൻറ്റീരിയേഴ്സിനെ കുറിച്ചൊക്കെ ഒരു വീഡിയോ ചെയ്തായിരുന്നു. എങ്കിലും നമുക്ക് വീഡിയോയിൽ പറയാത്ത കുറച്ച് പുതിയ കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിൽ നോക്കാം. വണ്ടിയുടെ ഇൻറ്റീരിയേഴ്സ് നോക്കുകയാണെങ്കിൽ ആ ഒരു ബ്ലാക്ക് കളറിലെയും ബ്രൗൺ കളറിലെയും ഒരു അപ്പോൾസ്റ്റർ വണ്ടിയിൽ കൊടുത്തേക്കുന്നത് അത് ലെതറല്ല, ലെതററ്റാണ്. പിന്നെ വണ്ടി 6 സീറ്റർ ലേഔട്ടിലും 7 സീറ്റർ ലേഔട്ടിലും അവൈലബിൾ ആണ്. വണ്ടി ഇത്രയുടെ പ്രീമിയം ആയിട്ടുണ്ട്. നേരത്തെ സ്കോർപ്പിയോ എന്ന് പറയുന്ന വാഹനം ഒരു യൂട്ടിലിറ്റേറിയൻ വാഹനം പോലെ കണ്ടിരുന്നെങ്കിൽ വണ്ടി ഇപ്പോൾ ഇത്രയുടെ ലക്ഷറിയും പ്രീമിയം ആയിട്ടുണ്ട്. വണ്ടിയിൽ 8 ഇഞ്ചിന് ഒരു ടച്ച് സ്ക്രീൻ വന്നിട്ടുണ്ട്. പിന്നെ വണ്ടിയുടെ ആ ഒരു ആപ്പ് വഴി കണക്ട് ചെയ്യാൻ പറ്റുന്ന ആ ഒരു ഫീച്ചേഴ്സൊക്കെ ഉണ്ട്. അതുവഴി 70ഓളം കണക്ടിവിറ്റി ഫീച്ചേഴ്സ് ഈ ഒരു വണ്ടിയിലുണ്ടെന്നാണ് പറയുന്നത്. വണ്ടിയിലൊരു സിംഗിൾ പ്ലെയിൻ സൺറൂഫാണ് വന്നേക്കുന്നത്. വണ്ടി ഇപ്പോൾ റിമോട്ട് വഴി നമുക്ക് വണ്ടിയുടെ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഡ്യുവൽ സോൺ ക്ലൈമറ്റ് കൺട്രോൾഡ് AC വന്നിട്ടുണ്ട്. 6 എയർ ബാഗ്സ് കൊടുത്തിട്ടുണ്ട്. എല്ലാ വീലും തന്നെ ഡിസ്ക് ബ്രേക്സാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി കൺട്രോൾ ഉണ്ട്. വണ്ടിയിൽ ഓഫ് റോഡ് മോഡുകൾ കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ വില കൂടിയ വണ്ടികളിലെ കാണുന്ന പോലെ നമ്മൾ ആ ഒരു ഓഫ് റോഡ് പോകുമ്പം ടെറൈൻ മാറുന്നതനുസരിച്ച് നമ്മൾ മൂഡ് മാറ്റുന്ന ഒരു സംവിധാനം ഈ ഒരു വണ്ടിയിലും കൊടുത്തിട്ടുണ്ട്. 4 ഓഫ് റോഡ് മോഡുകളാണ് ഈ ഒരു വണ്ടിയിൽ വന്നേക്കുന്നത്. അതേതൊക്കെ നോക്കുകയാണെങ്കിൽ സ്നോ, ഡെസേർട്ട്, ടാർമാക്ക്, മഡ്, അങ്ങനെ 4 ഓഫ് റോഡ് മോഡുകളാണ് വണ്ടിയിൽ വന്നിരിക്കുന്നത്. പിന്നെ വണ്ടി ഷിഫ്റ്റ് ഓൺ ഫ്ലൈ 4 വീൽ ഡ്രൈവ് ആണ്. അതായത് നമ്മൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് വണ്ടി 2 വീൽ ഡ്രൈവിൽ നിന്ന് 4 വീൽ ഡ്രൈവിലേക്ക് മാറ്റാൻ പറ്റും. പിന്നെ വണ്ടിയിൽ 3 ഡ്രൈവ് മൂഡും വന്നിട്ടുണ്ട്. അത് നമ്മൾ ആ ഒരു XUV 700 കണ്ട പോലെ തന്നെ ആ ഒരു സെയിം ഡ്രൈവ് മൂഡ് ഈ ഒരു വണ്ടിയിലും വന്നിട്ടുണ്ട്. മറ്റേ ആ ഒരു സിപ്പ്, സാപ്പ്, സൂം എന്ന് പറയുന്ന ആ ഒരു 3 ഡ്രൈവ് മൂഡ് ഈ ഒരു പുതിയ സ്കോർപ്പിയോ എന്നിലും വന്നിട്ടുണ്ട്. സോ അപ്പോൾ ഇത്രയൊക്കെയാണ് പുതിയ സ്കോർപ്പിയോയുടെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാനായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.